അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ എടക്കൽ കേവ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു രാവിലെ ഒരു 7 മണിയോട് കൂടി ഞങ്ങൾ ഹോട്ടൽ റൂമിലെത്തി, ഫ്രഷ് അപ്പായി. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളിത് ഓൺ ദ വേ ടു എടക്കൽ കേവാണ്. ഇങ്ങനെ കുത്തി വലിച്ച് നടന്നുകൊണ്ടിരിക്കുക. നല്ല ഒരു അധികം നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, ബാക്കി പറയാം. അതുവരേക്കും ടാറ്റാ. അപ്പോൾ നമ്മൾ എടക്കൽ കേവിലേക്കുള്ള ടിക്കറ്റ്സ് ഒക്കെ നമുക്ക് കിട്ടി. ടിക്കറ്റ് പഞ്ചിങ് കഴിഞ്ഞു. ഇവിടെ അഡൾട്ടിന് 30, ചിൽഡ്രന് 20 ആണ് റേറ്റ് വരുന്നത്. പിന്നെ സ്റ്റിൽ ക്യാമറ ആണെങ്കിൽ 50, അതുപോലെ തന്നെ വീഡിയോ ക്യാമറ ആണെങ്കിൽ 200 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എടക്കൽ കേവ് വരുവാണെങ്കിൽ ഈ ഒരു ഞാൻ പറഞ്ഞ ഒരു ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് അങ്ങോട്ട് പോണ വഴിക്ക് കുറേ കാഴ്ചകളൊക്കെ കാണാം. എടക്കൽ കേവ് കൂടുതലായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പം ലെറ്റ്സ് ഗോ. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കുത്തനെയുള്ള സ്റ്റെപ്സാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കഥയ്ക്കുണ്ട്. ഭയങ്കര കെയർഫുൾ ആയിട്ട് കയറണം, അല്ലെങ്കിൽ തെന്നാൻ സാധ്യതയുണ്ട്. ഇപ്പം മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര വഴുക്കൽ പോലെയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ശ്രദ്ധിച്ചെല്ലാവരും വരണം. ഇവിടെ കൂടി താഴെ കിടക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. 2 വേ ഉണ്ട്. സ്റ്റെപ്പ് വഴി പോകണമെങ്കിലും അങ്ങനെ പോവാം, അല്ലെങ്കിൽ നമുക്ക് ഓക്കെ, സ്റ്റെപ്പ് വഴി വരാനേ പറ്റുള്ളൂ കേട്ടോ. പോകാനായിട്ട് ഇത് തന്നെ ഈ ഒരു റോക്കിന്റെ ഒരു ഇത് മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. നമ്മള് എടക്കൽ കേവിന്റെ മെയിൻ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. എൻ പോയിന്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഭയങ്കര സ്ട്രഗിൾ ആണ് ഇവിടെ എന്നുള്ള ഭയങ്കര കയറാനായിട്ട്. ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്റ്റെപ്സ് ആണ്. ഭയങ്കര കെയർഫുൾ ആയിട്ട് കയറിയില്ലെങ്കിൽ ഉറപ്പാണ് സ്ലിപ്പായി താഴെ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഒരു ട്രക്കിംഗ് കഴിഞ്ഞു. വാട്ടർഫോൾസ് ആണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ. അപ്പോൾ എന്താണ്, ഞങ്ങളെല്ലാവരും ഹോട്ടലിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പോൾ വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ ആ ഒരു വെള്ളത്തിലിറങ്ങേണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൺ ആണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ. ജീപ്പിലെ യാത്രയ്ക്ക് ശേഷം അങ്ങനെ കാന്തമ്പാറ വാട്ടർഫോൾസിൽ ഞങ്ങള് ഭയങ്കര ഡീപ്പായിട്ടുള്ള കുത്തനെയുള്ള സ്ലോപ്പ് ഉണ്ട് ഇവിടെ. ഞങ്ങളപ്പോൾ അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമുണ്ട്. വാട്ടർഫോൾസ് കാണിച്ചു തരാം. ഈ പൊക്കത്തെ സ്ഥലത്ത് നിന്ന് താഴത്തേക്ക് വാട്ടർഫോൾസിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഭയങ്കര കുത്തനെയുള്ള സ്ലോപ്പാണ്. റോക്ക് വെറുതെ ഇങ്ങനെ വെട്ടി കിടക്കണതാണ്. നമ്മളൊന്ന് ചെരുപ്പിട്ട് ഇറങ്ങാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഷുവറാണ് താഴത്ത് കിടക്കും. മസ്റ്റായിട്ടും നിങ്ങൾ ചെരുപ്പ് ഊരിയിട്ട് നേക്കഡ് ഫുട്ടായിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും സ്ലിപ്പായിട്ട് താഴത്ത് കിടക്കും. സെക്കൻഡ് ഡേ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നിൽക്കണം. നമ്മളിവിടെ ട്രക്കിങ്ങിന് വേണ്ടി പോകാൻ പോവാണ്. കാട് റെഡിയായിരിക്കുകയാണ്.
1 hour ട്രക്കിംഗ് ആണ്. ജീപ്പ് കാണാൻ പറ്റൂ. നമ്മളപ്പോ കയറാൻ പോവാണ്. എക്സൈറ്റഡ് ആണ്. സ്പോട്ടായ പൂക്കോട് ലേക്കിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ പൂക്കോട് ലേക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ 2ാമത്തെ ശുദ്ധജല തടാകമാണ് പൂക്കോട് ലേക്ക്. പിന്നെ ലേക്കിന്റെ പൊക്കത്തുനിന്ന് വ്യൂവിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ ഭൂപടത്തിന്റെ ഷേപ്പിലാണ് ഈ ലേക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ലേക്കിലേക്കുള്ള എൻട്രി ഫീ എന്ന് പറയുന്നത് കുട്ടികൾക്ക് 10ഉം അഡൾട്ട്സിന് 20ഉമാണ്. ഭയങ്കര കുട്ടികൾക്കായിട്ടുള്ള പ്ലേ ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരുവാണെങ്കിൽ കുറച്ച് നേരം ആ പ്ലേ ഏരിയയിൽ സ്പെൻഡ് ചെയ്തിട്ട് ബാക്കി ടൈം നിങ്ങൾക്ക് ഇവിടെ ബോട്ടിങ്ങിനായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു ലെഷർ ടൈം ആസ്വദിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ്. വയനാട്ടിലെ നല്ലൊരു സ്പോട്ടാണ് പൂക്കോട് ലേക്ക്. നാച്ചുറൽ ആയിട്ടുള്ള ലേക്കാണ്. അതൊരു പ്രത്യേകതയാണ് ഈ ഒരു ലേക്കിന്റെ. പിന്നെ ഈ ലേക്കിന്റെ ചുറ്റും നല്ല മരങ്ങളും പിന്നെ തണുപ്പുള്ള കാലാവസ്ഥയും അതുപോലെ തന്നെ മലകളും ഉള്ളത് കൊണ്ട് തന്നെ ഈ ലേക്കിൽ വന്ന് നമുക്ക് ഇരിക്കാനായിട്ട് നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആണ് കിട്ടുന്നത്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ ഒരു സ്പോട്ട് ഇവിടെ വയനാട് വരുവാണെങ്കിൽ മിസ് ചെയ്യരുത്. നല്ലൊരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വയനാട് വരെ ഈ സ്പോട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാം. അപ്പം നമ്മുടെ വയനാട് ട്രിപ്പ് ഈ ഒരു നൈറ്റോട് കഴിയാണ്. ഞങ്ങളപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. തിരിച്ച് ഞങ്ങൾ റിട്ടേൺ വീട്ടിൽ പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. അപ്പം നല്ല ഓസം ഫുഡായിരുന്നു. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരേക്കും ബൈ. താങ്ക്സ് ഫോർ ട്രാവലിംഗ് വിത്ത് us. ബൈ.